വെൽക്കം ബാക്ക് പെർഫോമൻസ് മെക്കാനിക് യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വോൾക്സ്വാഗൻ പോളോ GTൻ്റെ എൻജിൻ റൂമാണ്. അപ്പോൾ ഈ ഒരു വാഹനം കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു എൻജിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്താ പറയുക ഒരു പെർഫോമൻസ് വാഹനമായിട്ട് നമുക്കിതിനെ എടുക്കാം. കാരണം അതിലൊരു അൾട്ടിമേറ്റ് എൻജിനാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് പെട്രോള് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എന്ന ഒരു സിസ്റ്റമുള്ള ഒരു എൻജിനാണ്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു പെട്രോൾ എൻജിൻ അല്ല ഇതിലുള്ളത്. മോസ്റ്റ് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു പെട്രോൾ എൻജിനാണ് ഇതിൻ്റെ അകത്തുള്ളത്. 1.2 ലിറ്റർ എൻജിന് 104 bhp പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ടർബോ ചാർജർ ഉണ്ട് പെട്രോൾ എൻജിനിൽ. അതേപോലെ തന്നെ പെട്രോൾ ഡയറക്റ്റ് സിലിണ്ടറിൻ്റെ അകത്തേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഹൈ പ്രഷർ പമ്പ്, ലോ പ്രഷർ പമ്പ്, ഇങ്ങനെ കുറേ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എൻജിൻ നേരിട്ട് കാണാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത്. എൻജിൻ റൂമിനകത്ത് ഈ ഒരു കുഞ്ഞു കാറിൻ്റെ അകത്ത് ഇത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻജിൻ നമുക്ക് നേരിട്ട് ഇവിടെ ഈ കാണുന്നതാണ് പോളോ GTൻ്റെ എൻജിൻ റൂമാണ്. അപ്പോൾ 1.2 ലിറ്റർ എൻജിനാണിത്. അത് 104 bhp പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഈ ഒരു എൻജിൻ. അപ്പോൾ ഈ ഒരു എൻജിൻ റൂം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാനൊക്കെ ഡയഗ്നോസ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ എൻജിൻ ഓയിലിൻ്റെ ലെവൽ നോക്കുന്നു. അതുപോലെ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്യുന്ന ക്യാപ്പ് കാണാം. അതുപോലെ കൂളൻ്റ് ഫില്ല് ചെയ്യുന്നത്, ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ റിസർവോയർ അവിടെ കാണാം. ഇത് ഈ കാണുന്ന ഹൈ പ്രഷർ പമ്പാണ്, പെട്രോളിൻ്റെ ഹൈ പ്രഷർ പമ്പാണിത്. അപ്പോൾ ഈ ഒരു പമ്പിൽ നിന്ന് റെയിലിലേക്കാണ് ഈ ഒരു പെട്രോൾ പോകുന്നത്. റെയിലിൽ ഇഞ്ചക്ടർ കണക്ട് ചെയ്തിട്ടുണ്ട്, 4 ഇഞ്ചക്ടർ. ഇത് 4 സിലിണ്ടർ എൻജിനാണ്. ഇവിടെ ടർബോ ചാർജർ കാണാം. ഇത് ടർബോ ചാർജറിൻ്റെ വേസ്റ്റ് ഗേറ്റ്, അതേപോലെ ഡംപ് പോലെയൊക്കെയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ടർബോ ചാർജറിൽ നിന്ന് എയർ നേർക്ക് ഇൻടേക്ക് മാനിഫോൾഡിലേക്കാണ് പോകുന്നത്. ഇവിടെ ബൂസ്റ്റ് പ്രഷർ സെൻസർ കാണാം. ടർബോ ചാർജർ എത്ര എയറിനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഈ ഒരു സെൻസർ വഴിയാണ് ECMന് മനസ്സിലാവുന്നത്. അതേപോലെ ഇവിടെ ഇഗ്നീഷ്യൻ കോയിലിൽ നിന്ന് വരുന്ന സ്പാർക്ക് പ്ലഗിലേക്ക് വരുന്ന കേബിൾ കാണാം. സ്പാർക്ക് പ്ലഗിലേക്ക് വരുന്ന ഹൈ വോൾട്ടേജ് കേബിളാണിത്. അപ്പോൾ 4 കേബിളുണ്ട്. അപ്പോൾ 4 സിലിണ്ടറിലെ എൻജിനാണിത്. അപ്പോൾ ഇതിനകത്തേക്ക് ആയിട്ട് ഇതിന് പിന്നിലായിട്ട് ഒരു ടവർ കോയിലുണ്ട്. ടവർ കോയിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ 4 കോയിൽ കൂടി ചേർന്നിട്ടുള്ള ഒരു പാക്ക് ഇതിൻ്റെ ബാക്കിലുണ്ട്. അവിടെ നിന്നാണ് ഈ ഹൈ വോൾട്ടേജ് ഓരോ സ്പാർക്ക് പ്ലഗിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ടാണ് ഇഗ്നീഷൻ കോയിലിൻ്റെ യൂണിറ്റ് വരുന്നത്. അതുകൂടാതെ ഇവിടെ ഇഞ്ചക്ടർ കാണാം. ഇഞ്ചക്ടർ ഇതിൻ്റെ ഉള്ളിലേക്കുള്ളത് അങ്ങനെ പെട്ടെന്ന് കാണാൻ കഴിയില്ല. 4 ഇഞ്ചക്ടർ വരുന്നുണ്ട്. ആ ഇഞ്ചക്ടർ സിലിണ്ടറിൻ്റെ അകത്തേക്കാണ് പെട്രോൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. അത് സക്ഷൻ ടൈമിലാണ് ഈ പെട്രോൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. ഇതിനകത്ത് ടൈമിംഗ് ബെൽറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ഫിൽറ്റർ, എൻജിൻ ഓയിൽ കൂളർ കൂടെ കാണാം. നല്ല ഓവർ ഹീറ്റ് ആവുന്നതിനെ കൊണ്ടാണ് എൻജിൻ ഓയിൽ കൂളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയർ ഫിൽറ്റർ, വലിയൊരു എയർ ഫിൽറ്ററാണ്. കൂടുതൽ എയർ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വലിയൊരു എയർ ഫിൽറ്റർ. എയർ ഫിൽറ്ററിനടുത്ത് ബാറ്ററീൻ്റെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ECM കൂടെ കാണാം. ഈ ഒരു കുഞ്ഞ് എൻജിന് 1.2 ലിറ്ററാണ്, 1200 cc ആണ്. അപ്പോൾ അതിൽ നിന്ന് 104 bhp ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ടോർക്കും ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂണിംഗ് ഒക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എൻജിൻ ട്യൂണിംഗ് ആണ്. ഇവിടെ ഈ കാണുന്നത് ഇൻ്റർകൂളറാണ്, ടർബോ ഇൻ്റർകൂളറുണ്ട്. ഇത് ലിക്വിഡ് ഇൻ്റർകൂളറാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെർഫോമൻസ് ഒന്നും കൂടി കൂടുന്നുണ്ട്. ജർമ്മൻ വാഹനങ്ങൾക്കാണ് ഇത്തരം ഇൻ്റർകൂളറൊക്കെയാണ് അധികം കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം എൻജിനുകൾക്ക് ഒന്നുകൂടി പെർഫോമൻസ് കൂടുതലാണ്. ഈ ഒരു ലിക്വിഡ് ടൈപ്പ് ഇൻ്റർകൂളർ അവിടെ കാണുന്നത്. ടർബോൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ടർബോ ഹോസ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള എൻജിനാണ് ഈ ഒരു വാഹനത്തിന്. അതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസും നല്ല ലോങ് ലൈഫും ഉണ്ട് ഈ ഒരു എൻജിന്. ഇത്ര പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നത്, അതേപോലെ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തൊരു എൻജിനാണിത്. ഈ ഒരു എൻജിൻ്റെ പ്രോബ്ലംസൊക്കെ ഡയഗ്നോസ് ചെയ്യാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിന് ഹൈ പ്രഷറും ലോ പ്രഷറൊക്കെ വരുന്നതിനെ കൊണ്ട്. ഇവിടെ ഇതിൻ്റെ ഗിയർ ബോക്സൊക്കെ കാണുന്നത് ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സാണ്. O2 സെൻസർ, സെക്കൻഡ് O2 സെൻസറാണ്. കാറ്റലിക് കൗണ്ടർ മോണിറ്ററിങ്, അതേപോലെ എൻജിന് ഓയിൽ ലെവൽ സെൻസറുണ്ട്. ഇതാണ് കാറ്റലിക് കൺവെർട്ടർ മോണിറ്ററിങ് ചെയ്യുന്നൊരു സെൻസറാണ്. അതുപോലെ ഗിയർ ബോക്സുകൾ കാണാം. അപ്പോൾ ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ക്ലച്ചൊക്കെ വരുന്നുണ്ട്, ഹൈഡ്രോളിക് ക്ലച്ച് വരുന്നുണ്ട്. ചില വാഹനങ്ങൾക്ക് മെക്കാനിക്കൽ ക്ലച്ച് വരുന്നുണ്ട്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ഗിയർ ബോക്സാണ്, ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സ്.
അപ്പോൾ ഇതിൽ പ്രീ സെലക്റ്റഡ് ആയിരിക്കും ഗിയർ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് എഫിഷ്യൻസി കൂടുതലായിരിക്കും ഈ ഗിയർ ബോക്സിന്. ടോർക്കും പവറൊക്കെ ഒന്നുകൂടി കൂടുതലാണ് ഈ ഒരു ഗിയർ ബോക്സിന്. ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സ്. BMW, ബെൻസിനും ഓഡിയൊക്കെ ഡയറക്റ്റ് ഷിഫ്റ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഹൈഡ്രോളിക്കലിയാണ് ഗിയർ ഷിഫ്റ്റ് ആവുന്നതും ക്ലച്ച് എൻഗേജ് ആവുന്നതൊക്കെ ഹൈഡ്രോളിക്കലിയാണ്. പിന്നെ ബ്രേക്ക് പെഡൽ, അതേപോലെ ആക്സിലറേറ്റർ പെഡലൊക്കെ ഇവിടെ കാണാം. ഗിയർ ലിവറിൻ്റെ മേലെ DSG എഴുതിയിട്ടുണ്ട്, ഡയറക്റ്റ് ഷിഫ്റ്റ് ഗിയർ ബോക്സ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു വെരി മച്ച്.